ഇന്നിപ്പോൾ നമ്മുടെ ലോന്റെ പേപ്പറാണ്. ഞാൻ ഇന്നലെ ഫുള്ള് വാട്സാപ്പിൽ വരുന്ന ലോ ബന്ധപ്പെട്ട ഡൗട്ട്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് വരുന്ന ഡൗട്ട്സ് കൂടുതലും സബ്ജക്ട് റിലേറ്റഡ് അല്ലാതെ പഠിച്ചതൊക്കെ ഓർമ്മ വരുന്നില്ല, എന്താ ചെയ്യാമെന്ന് അങ്ങനത്തെ ഡൗട്ട്സാണ്. ഇഫ് യു റിമെമ്പർ, ഈ ഫാക്ടേഴ്സ് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നു. എക്സാമിന് അടുപ്പിച്ച് വരുന്നതോറും നിങ്ങൾക്ക് പഠിച്ച ടോപ്പിക്സ് ഒന്നും ഓർമ്മ വരാത്ത സിറ്റുവേഷന്, ദാറ്റ് ഷോസ് ദാറ്റ് യു ഹാവ് സ്റ്റഡീഡ്. അത് ഇത് നോർമലാണ്. യു ആർ നോട്ട് ദി ഓൺലി പേഴ്സൺ ഇങ്ങനെ ഫീൽ ചെയ്യണം. എനിക്കും ഉണ്ടായിരുന്നു, നല്ലോണം പഠിച്ചിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിന് എൻ്റെ സ്റ്റുഡൻസിന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എക്സാം ഹാളിലെത്തി ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ ഓരോന്നോരോന്ന് അങ്ങനെ അറ്റൻഡ് ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ള ഏരിയാസൊക്കെ വരും. ഇറ്റ് ഈസ് ഒബ്വിയസ്, ചിലപ്പോൾ കുറച്ച് കണ്ടീഷൻസ് അവിടെ മിക്സായി പോകണം, ഇവിടുത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അവിടെ മിക്സായി പോകണം, അതൊക്കെ നോർമലാണ്, ഒരു കുഴപ്പമില്ല. ഇത് ഐസിഎക്കും അറിയാം, നമുക്ക് പഠിക്കാനുള്ള വോളിയൂം കാര്യങ്ങൾ കൂടുതലാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾ എത്രമാത്രം പ്രിപ്പയർഡ് ആണോ, അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയാസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഷോർട്ട് ഫോൾസ് വന്നു പോയി, ആ ഏരിയാസിനെ പറ്റി ഇപ്പോൾ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ പഠിച്ച ഏരിയാസിന് ക്വസ്റ്റ്യൻ വരൂ എന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടി പോയിട്ട് എക്സാം എഴുതാം. ലാസ്റ്റ് മൊമെൻറ്റ് പറയാനുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? റിപ്പീറ്റഡ്ലി ക്ലാസ്സിൽ പറഞ്ഞുകൊടുക്കുന്ന ഫാക്ടേഴ്സ് തന്നെയാണ്. ഒന്ന്, സെക്ഷൻസ് ഉറപ്പാണെങ്കിൽ മാത്രം കോട്ട് ചെയ്യുക. ഡൗട്ട്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ സെക്ഷൻ കോട്ട് ചെയ്യാൻ നിൽക്കണ്ട. സബ് സെക്ഷൻസ് എഴുതണോ, സബ് സെക്ഷൻസ് ഒക്കെ ഓവർ നിങ്ങൾ ഐ മീൻ എഴുതാൻ നിൽക്കണ്ട. ചാൻസസ് ആർ തെറ്റ് സബ് സെക്ഷൻസ് കോട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതൽ. അൺലെസ് ചില ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കൊക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പബ്ലിക് ഡെപ്പോസിറ്റിൻ്റെ കണ്ടീഷൻസ് ഒക്കെ നമ്മൾ സെക്ഷൻ 73 സബ് സെക്ഷൻ 2 നിങ്ങൾക്ക് അത്രയും ഉറപ്പാണ് ഇതാണ് സബ് സെക്ഷൻ, അങ്ങനത്തെയൊക്കെ കേസസിൽ അങ്ങനത്തെ ടോപ്പിക്സിലൊക്കെ നിങ്ങൾക്ക് കോട്ട് ചെയ്യാം. ബട്ട് അതർവൈസ് സെക്ഷൻ തന്നെ സഫീഷ്യൻ്റ് ആണ്. ഇൻഫാക്ട് സെക്ഷൻ തന്നെ കമ്പൽസറി അല്ല സിഎ ഇൻ്റർ ലെവലിൽ. ഞാനൊന്ന് സിഎ ഫൈനൽ വരെ സെക്ഷൻസ് പഠിക്കാൻ തന്നിട്ടില്ല, ആകെ രണ്ടോ മൂന്നോ സെക്ഷനോ പഠിച്ചിട്ടുള്ളൂ. അതന്നെ പഠിച്ച സെക്ഷൻസ് ഒരു എക്സാമ്പിൾ ചോദിച്ചു, ചോദിച്ചത് ക്വസ്റ്റ്യനിൽ തന്നെ അവർ ആ സെക്ഷൻ നമ്പറും കോട്ട് ചെയ്തു. സെക്ഷൻ നമ്പർ സ്വയൻസോ പ്രകാരം എന്താ സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ആകെ പഠിച്ചത് രണ്ട് മൂന്ന് സെക്ഷൻ ആയിരുന്നു. ആ സെക്ഷൻ നമ്പർ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കോട്ടും ചെയ്തു, ബാക്കിയുള്ളതിനൊന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ കോട്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇറ്റ്സ് ഫൈൻ. സി, നമുക്ക് എട്ട് പേപ്പേഴ്സ് പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ സിംഗിൾ ഗ്രൂപ്പ് ആണെങ്കിൽ നാല് പേപ്പേഴ്സ് പഠിക്കാനുണ്ട്. സോ ഇറ്റ് ഇസ് ഒബ്വിയസ് നമ്മൾ ചിലപ്പോൾ സബ്ജക്ട്സ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ആയി പോകും. കുഴപ്പമില്ല, ബി കാം, എക്സാം നല്ല രീതിയിൽ എഴുതുക. 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമിൽ നിങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ഏത് അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് സെലക്ട് ചെയ്ത് റെഡിയാക്കി വെക്കുക. നിങ്ങൾ ഏതാണ് ഫസ്റ്റ് എഴുതാൻ പോകണം എന്നുള്ള ഫുള്ള് വായിച്ചാൽ ചിലപ്പോൾ തീരണം എന്നില്ല കേട്ടോ ആ കൂൾ ഓഫ് ടൈമിൽ. അപ്പോൾ ഒരു റഫ് റീഡിംഗ് കൊടുത്തിട്ട് നിങ്ങൾ സോർട്ട് ചെയ്ത് വെക്കുക, മൈൻഡിൽ ഏത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്ത് വെക്കുക. ആൻസർ എഴുതേണ്ട മെത്തേഡ് എങ്ങനെയെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, പ്രൊവിഷൻ, അനാലിസിസ്, കൺക്ലൂഷൻ. അപ്പോൾ ആദ്യം തന്നെ സെക്ഷൻ എന്താ പറയുന്നത്? സെക്ഷൻ അറിയില്ലെങ്കിൽ ആസ് പെർ റെലവൻറ്റ് പ്രൊവിഷൻസ് ഓഫ് സോ ആൻഡ് സോ ആക്ട്. പിന്നെ അനാലിസിസ്, ലാസ്റ്റ് നമ്മൾ കൺക്ലൂഷൻ കൊടുക്കുക. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യനിൽ, കേസ് സ്റ്റഡി ടൈപ്പ് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഒരുപാട് റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതിനൊന്നും നമ്മൾ ഓരോ പ്രാവശ്യം വീണ്ടും വീണ്ടും പ്രൊവിഷൻ സെയിം സാധനം എയ്ക്കും പ്രൊവിഷൻ എഴുതി കൊടുക്കുക, അനാലിസിസ് കൺക്ലൂഷൻ, ബിക്കും പ്രൊവിഷൻ അനാലിസിസ് കൺക്ലൂഷൻ, അങ്ങനെ വേണ്ട. നമ്മൾ പ്രൊവിഷൻ അനാലിസിസ് ഒക്കെ കോമൺ ആയിട്ട് എഴുതുക, ലാസ്റ്റ് കൺക്ലൂഷൻ എ ബി സി ഡി ഓരോ റിക്വയർമെൻറ്റ് എന്താണെന്നുള്ളത് എഴുതി കൊടുക്കുക. എം സി ക്യൂസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഫാക്ടർ, നൗ ഐ ടോൾഡ് യു, കൂൾ ഓഫ് ടൈമിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ചെയ്ത് ഡിസ്ക്രിപ്റ്റീവ് ഏത് അറ്റൻഡ് ചെയ്യണമെന്ന് സെലക്ട് ചെയ്ത് ഇട്ട് വെക്കുന്നുണ്ടെങ്കിലും ഇറ്റ് ഈസ് ബെറ്റർ, ഐ വുഡ് സജസ്റ്റ് സ്റ്റാർട്ട് റൈറ്റിംഗ് യുവർ ആൻസർ വിത്ത് എം സി ക്യൂ. എം സി ക്യൂവിൽ ടൈം കമ്പാരിറ്റീവ്ലി കുറവേ പോവുള്ളൂ. നമുക്ക് 30 മാർക്കിൻ്റെ ഏരിയ ആൻസർ അവർ ഓൾറെഡി തന്നിട്ടുണ്ട്. അത് നിങ്ങൾ എത്ര പെട്ടെന്ന് തീർക്കുന്നോ അത്ര നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണ്. അവിടെ വേറെ നെഗറ്റീവ് മാർക്കിൻ്റെ വിഷയങ്ങൾ വരുന്നില്ല, വേറെ എഴുതി പിടിപ്പിക്കാനൊന്നുമില്ല. അപ്പോൾ ആ ഏരിയയാണ് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് നിങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്ത് ഏത് ഓർഡറിലാണ് എന്നുള്ള അതിനനുസരിച്ച് എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കമ്പൽസറി ക്വസ്റ്റ്യൻ പൊതുവേ ട്രിക്കി ആയിരിക്കും. അപ്പോൾ അതിൽ എക്സ്പെക്ട്, ഇറ്റ് ഇസ് ഒബ്വിയസ്, അതായത് അവർ എല്ലാ ആക്ടിൽ നിന്നുള്ള സ്റ്റാൻഡേർഡ് ടോപ്പിക്സാണ് അവർ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ കൊണ്ടുപോയിടുക. അത് കണ്ടിട്ട് വെറുതെ ടെൻഷൻ അടിക്കാൻ നിൽക്കേണ്ട, ബാക്കിയുള്ളതെല്ലാം അങ്ങനെ ആവണം എന്നില്ല. അപ്പോൾ ദാറ്റ് ഇസ് വൺ ഏരിയ വേർ ഐ സി ഒക്കെ ക്ലിയർലി സ്റ്റുഡൻസ് എത്രമാത്രം പ്രിപ്പയർഡ് ആണ് എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം അങ്ങനെ ഇടും. ക്വസ്റ്റ്യൻസിൻ്റെ സബ് പോയിൻറ്റ്സ്, എ ബി സി ഡി കാര്യങ്ങളൊക്കെ ഒരേ ക്വസ്റ്റ്യൻ്റെ അണ്ടറിൽ തന്നെ ഒന്നിച്ച് വരിക എന്നുള്ളത് ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ 2-ൻ്റെ എ എഴുതിയിട്ട് പിന്നെ ക്വസ്റ്റ്യൻ 3-ൻ്റെ സി എഴുതുക, പിന്നെ ക്വസ്റ്റ്യൻ 2-ൻ്റെ ബി പിന്നെ വന്നിട്ട് എഴുതുക. അങ്ങനെ ആക്കാതെ എല്ലാ സബ് പോയിൻറ്സും ഒന്നിച്ച് ഒരു ഏരിയയിൽ തന്നെ കൊണ്ടുപോയിട്ട് എഴുതാൻ നോക്കുക. ദാറ്റ്സ് ഇറ്റ്. ബാക്കി ലാംഗ്വേജിൽ നമ്മൾ വീക്കാണ് അങ്ങനെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും, അത് ഞാൻ എപ്പോഴും പറഞ്ഞുകൊടുക്കുന്ന സംഭവമാണ്, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഐ സി എ തന്നെ എക്സാം എഴുതാൻ നമുക്ക് ഇംഗ്ലീഷ് മീഡിയം, ഹിന്ദി മീഡിയം രണ്ടും തരുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആയിരുന്നെങ്കിൽ അവർ ഹിന്ദി മീഡിയം എന്നുള്ള ഓപ്ഷൻ തന്നെ തരൂലല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞോ? ഐ തിങ്ക്.
ഇത്രയും ഫാക്ടേഴ്സൊക്കെ തന്നെയാണ്. അപ്പോൾ ഉഷാറാക്കി, ദിസ് വാസ് ദ ഡേ ദാറ്റ് യു വേർ വെയിറ്റിംഗ് ഫോർ എക്സാംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത് പേടിച്ച് കൊളാക്കാനുള്ള സംഭവമല്ല. നിങ്ങൾ 70% ആണോ പഠിച്ച് കഴിഞ്ഞത്, 70% കോൺഫിഡൻറ്റ് അറ്റൻഡ് ചെയ്യുക. 80% ആണോ നിങ്ങൾ പഠിച്ച് കഴിഞ്ഞത്. ഞാൻ പറയണത് അറ്റൻഡ് ചെയ്യാന്നുള്ളതല്ല, അറ്റൻഡ് 100 മാർക്കിന് എഴുതാട്ടോ. ഞാൻ പറയണത് 30% പഠിക്കാൻ പറ്റിയില്ല, 20% പഠിക്കാൻ പറ്റിയില്ല എന്നുള്ള ടെൻഷൻ അടിച്ചിട്ട് ഈ അറിയുന്ന ഏരിയയും കൂടിയും കൊളാക്കാൻ നിൽക്കണ്ട. നമുക്ക് എന്തായാലും ഡിസ്ക്രിപ്റ്റീവിലോ അല്ലെങ്കിൽ MCQയിലോ എവിടെയും നമുക്ക് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. നിങ്ങൾ അറിയുന്ന ബെസ്റ്റ് ആൻസേഴ്സ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാത്ത ഏരിയാസൊക്കെ നമ്മൾ എന്തായാലും വട്ട് എവർ യു നോ യു റൈറ്റ് മതി. നമുക്ക് എന്തായാലും നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ടൈം മാനേജ്മെൻറ്റ് എന്തായാലും ഫോക്കസും ചെയ്യുക. നമ്മൾ 1 മാർക്കിന് 1.8 മിനിറ്റ് എന്നുള്ള പോളിസി, MCQ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ അതിൽ കുറച്ച് ചേഞ്ചസ് വരും, ബട്ട് വാട്ട് എവർ ഇറ്റ് വിൽ ബി ടുവേർഡ്സ് യുവർ അഡ്വാൻറ്റേജ് MCQയിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് ആദ്യം അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞത്. ബാക്കിയുള്ളത് എന്തായാലും ഈ ടൈം എക്സീഡ് ചെയ്യാതെ ശ്രദ്ധിക്കുക. ഒരു ആൻസർ നിങ്ങൾ ആ റിക്വയർഡ് ടൈം കംപ്ലീറ്റ് ആയാലേ സ്പേസ് വിടുക, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുക. ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുക. ഓരോ പുതിയ ആൻസറും മാക്സിമം പുതിയ പേജിൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. ദാറ്റ്സ് ഇറ്റ്. വേറെ എന്തോ ഒരു സംഭവം പറയണ്ടായിരുന്നല്ലോ. MCQ യാ, ലാസ്റ്റ് ആയിട്ട് പറയാനുള്ള ഒരു പോയിന്റ്, MCQ ചിലപ്പോൾ വലിയ സിനാരി തന്നിട്ടുണ്ടാവും, ക്വസ്റ്റ്യൻസും ചിലപ്പോൾ വലിയ വലിയ കഥ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനത്തെ കേസിൽ ഇറ്റ് ഈസ് ബെറ്റർ ക്വസ്റ്റ്യൻ്റെ റിക്വയർമെൻറ്റ് എന്താന്ന് ആദ്യം വായിച്ചിട്ട് കഥ വായിക്കുമ്പോൾ യു നോ ഇതാണ് ഈ പോയിന്റിലുള്ള ആൻസറാണ് നിങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കണമെന്നുള്ളത്. മറ്റെന്താ വെച്ചാൽ നമ്മൾ കഥ ഫുള്ള് വായിക്കും, നമ്മുടെ മൈൻഡ് കുറേ സ്റ്റോറിയൊക്കെ വന്നിട്ടുണ്ടാവും. ഒരു നാട്ടിലുള്ള ജോലിയൊക്കെ വിട്ടിട്ട്, ഗൾഫിലുള്ള ജോലിയൊക്കെ വിട്ടിട്ട് നാട്ടിൽ വന്നാണ്ട് അവർക്ക് ഒരു കമ്പനി തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഒരു സേവനമൊക്കെ കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ സെക്ഷൻ 8 അങ്ങനെ പിന്നെ എന്തൊക്കെയാ പറഞ്ഞു ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി ലാസ്റ്റ് ചോദിക്കുക, ചിലപ്പോൾ പബ്ലിക് കമ്പനിയിൽ ഒരു 4 ആളുള്ളൂ തുടങ്ങാൻ പറ്റുമോ, ഡയറക്ടർ ആവാൻ പറ്റുമോ. ഐ മീൻ സ്റ്റോറി ചിലപ്പോൾ മൊത്തം നമ്മൾ വേറെ ആംഗിളിലേക്കാണ് കൊണ്ടുപോകും, റിക്വയർമെൻറ്റ് വേറെ ആയിരിക്കും. അപ്പോൾ റിക്വയർമെൻറ്റ് ആദ്യം വായിച്ചിട്ട് സ്റ്റോറി വായിക്കുമ്പോൾ യു ഗെറ്റിംഗ് എ ബെറ്റർ ഐഡിയ. ദിസ് ഇസ് ഇൻ ദ കേസ് ഓഫ് ക്വസ്റ്റ്യൻസ്, നല്ല ലെങ്തി ക്വസ്റ്റ്യൻസ് ഉള്ള കേസിൽ, MCQയിലെ ക്വസ്റ്റ്യൻസ് തന്നെ നല്ല ലെങ്തി ഉള്ള കേസിൽ, ഒന്നോ രണ്ടോ സെൻറ്റൻസ് ഉള്ളോ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് ഫുൾ ക്വസ്റ്റ്യൻ വായിക്കാൻ പറ്റും. യാ, ദാറ്റ് ഇസ് വൺ തിങ്. സെക്കൻഡ് തിങ്, MCQയിലെ ആൻസേഴ്സ് വായിക്കുമ്പോൾ ചിലപ്പോൾ എ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും എ ആപ്റ്റ് ആണ്, അപ്പോൾ തന്നെ പോയിട്ട് എ ബബിൾ ചെയ്യാൻ നിൽക്കരുത്. ബിയും സിയും ഡിയും ഫുൾ വായിക്കുക. ചിലപ്പോൾ ഏതാണ് ഏറ്റവും ആപ്റ്റ് അത് ആൻസർ ചെയ്യാൻ നോക്കുക. ദാറ്റ്സ് ഇറ്റ്. ഉഷാറാക്കി, എക്സാംസൊക്കെ പാസ്സാവും, പാസ്സാവാതെ എവിടെ പോകാൻ, നമ്മളൊക്കെ പാസ്സായതല്ലേ. ഏ ഇഫ് ഐ ക്യാൻ ഹു കാണ്ട്. സാറങ്ങളെ വെറുതെ നമ്മളിതാക്കാൻ പറയല്ലേ. ഓ മാൻ കം ഓൺ. ഐ മീൻ പഠിക്കുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ സ്ട്രെസ് എത്രമാത്രം ഉണ്ടെന്നുള്ള. ഞാനൊക്കെ ലോയിൽ നല്ല വീക്കായിരുന്നു, അപ്പോൾ എൻ്റെ സ്റ്റുഡൻസൊക്കെ ഞാൻ കാണുന്ന അവർ ഡൗട്ട്സൊക്കെ ചോദിക്കണം ഓൾറെഡി കാണുമ്പോൾ തന്നെ. ഓ മാൻ ഇങ്ങനെ കയറി, ഞാൻ സ്റ്റുഡൻ്റ് ആയപ്പോൾ ഇങ്ങനെ സംഭവം ഉണ്ട് ഞാൻ കണ്ടിട്ടെന്നല്ലായിരുന്നു. യു ഹാവ് റീച്ച്ഡ് ഓവർ ദേർ, യു ഹാവ് പ്രാക്ടീസ് ദിസ് മച്ച്. ഇത്ര ക്വസ്റ്റ്യൻസ് നിങ്ങൾ ട്രൈ ചെയ്തു, അല്ലെങ്കിൽ ഈ ഏരിയസിലൊക്കെ നിങ്ങൾ അത്രയും മൈന്യൂട്ട് പോയിൻസ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച്, പ്രിപ്പറേഷൻസ് സഫിഷ്യൻ്റ് ആണ്. ഓൾ ദ ബെസ്റ്റ്, എക്സാംസൊക്കെ ഉഷാറാക്കി, ഫൈനലിൽ കാണാം. ബൈ.